ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മുഫാത്ത് മുഫ എന്ന യൂട്യൂബ് ചാനലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ഉള്ളിൽ സ്പീക്കർ വെള്ളം കയറാൻ എങ്ങനെ ഒഴിവാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട്, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത ഫോളോ ചെയ്യുക. ഞാൻ നെയിം താഴ്ത്ത് കൊടുക്കാം. ഓക്കെ, ഇത് വർക്കായെങ്കിൽ എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ നമുക്ക് ഫിക്സ് മൈ സ്പീക്കേഴ്സ് എന്ന് സെർച്ച് ചെയ്യാം. ഫിക്സ് മൈ സ്പീക്കേഴ്സ് സെർച്ച് ചെയ്തു ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ഒക്കെ വരില്ല. അപ്പോൾ നേരത്തെ ഒരു ഫിക്സ് മൈ സ്പീക്കേഴ്സ് ഉണ്ടാവും, ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലാക്കാൻ നിങ്ങൾ എത്താൽ അതിനോട് തുള്ളി ഒരു വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ തുള്ളി വെള്ളത്തിൻ്റെ അത് ചിത്രം കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സൗണ്ട് വരും ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിച്ച് തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടില്ല, ഇങ്ങനത്തെ ഒരു സൗണ്ടാണ്. അത് കുറച്ച് നേരം ഓണാക്കിയാൽ മതി. അപ്പം നിങ്ങൾ ഫോണിൻ്റെ വെള്ളം വരാവുന്നതാണ്. അത് ഒഴിവായിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം. ഫുൾ ഗ്യാരണ്ടിയാണ് ഗൈസ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും മുഫാത്ത് സൈനിങ് ഔട്ട്.